ഇന്നലെ കേരള ചലച്ചിത്ര അവാർഡ് നിഷയില്, അതായത് ഈ അവാർഡ് കൊടുക്കുന്നതിന്റെ ഇടയിൽ വെച്ചിട്ട് അലൻസിയറോട് അവാർഡ് വാങ്ങിയതിന് ശേഷം 2 വാക്ക് പറയാനായിട്ട് ആങ്കർ ആവശ്യപ്പെട്ടു. അപ്പൊ അതിനെ തുടർന്ന് ഈ അലൻസിയർ പറഞ്ഞ വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഒരു പെൺ പ്രതിമ തന്നിട്ട് തന്നെ പ്രലോഭിപ്പിക്കരുത്, തനിക്കും അല്ലെങ്കിൽ തങ്ങൾക്കും ഈ ഒരു പെൺ പ്രതിമക്ക് പകരം ആൺ കരുത്തുള്ള ഒരു ആൺ പ്രതിമ തരണം. ഈ ഒരു ആവശ്യമാണ് അലൻസിയർ ഉന്നയിച്ചത്. അപ്പൊ അലൻസിയറിന്റെ പക്ഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൺ കരുത്തുള്ള ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന നമ്മളെ കേരളം എന്ന ഈ നാട്ടില് ആൺ കരുത്തുള്ള ഒരു ആൺ പ്രതിമ തന്നെ തരണം, അല്ലാതെ ഇങ്ങനെ ഒരു പെൺ പ്രതിമ തന്നിട്ട് തങ്ങളെ പ്രലോഭിപ്പിക്കരുത് എന്നൊരു ആവശ്യമാണ് അലൻസിയർ പറഞ്ഞത്. അലൻസിയർ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഉറച്ചു നിൽക്കുക തന്നെയാണ്. ആ പറഞ്ഞത് തെറ്റായോ എന്ന് ചോദിക്കുമ്പോഴൊക്കെ അലൻസിയറിന്റെ പക്ഷം ഉറച്ചു നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. അലൻസിയർ ഒട്ടും പിന്മാറുന്നില്ല. അപ്പോ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അത്യന്തം സ്ത്രീ വിരുദ്ധമാണ്, മെയിൽ ഷോവനിസം വിളിച്ചോതുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മളുടെ ഈ അലൻസിയർ പറഞ്ഞത്. അലൻസിയർ ഒരു മഹാനടനാണ്, നല്ല രീതിയിലൊക്കെ അഭിനയിക്കുന്ന ആളാണ്, സംശയമൊന്നുമില്ല. നല്ല നാച്ചുറൽ ആയിട്ട് അഭിനയിക്കുന്ന ആളാണ്. ഈ ഒരു അപ്പൻ, അതേപോലെ തന്നെ ചതുരം എന്ന പടത്തിലൊക്കെ അദ്ദേഹത്തിന് സ്പെഷ്യൽ ജൂറി മെൻഷൻ എന്നുള്ള അവാർഡ് കിട്ടി. അപ്പൊ ആ ഒരു അവാർഡ് നിഷയിലാണ് ഈ രീതിയിലുള്ള ഒരു അത്യന്തം സ്ത്രീ വിരുദ്ധത കലർന്നിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. അതായത് തനിക്ക് ഈ പെൺ പ്രതിമ കിട്ടുന്നതോടെ താൻ പ്രലോഭിപ്പിക്കപ്പെടുന്നു, അതുകൊണ്ട് തന്നെ ഈ പ്രലോഭനം ഒഴിവാക്കാൻ വേണ്ടി തനിക്ക് ഒരു ആൺ പ്രതിമ വേണം എന്നുള്ളത്. അപ്പൊ ഈ ഒരു കാര്യത്തിന്റെ പോളിൽ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചയുടെ പാർട്ടായിട്ട് പല ആൾക്കാരും, പല ഫെമിനിസ്റ്റുകൾ, രാഷ്ട്രീയക്കാര്, സിനിമാ പ്രവർത്തകര്, സിനിമാ നടന്മാര്, അങ്ങനെ പല പല ആൾക്കാര്, സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ആൾക്കാര്, അവരൊക്കെ ഈ ഒരു വിഷയം ഏറ്റെടുക്കുകയും ചർച്ച ചെയ്യുകയും ഈ അലൻസിയർ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം എന്ന് പറയുകയും പറഞ്ഞതിന് മാപ്പ് പറയണം എന്ന് പറയുകയാണ് ചെയ്തത്. പക്ഷെ അലൻസിയർ ഒട്ടും പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ താൻ പറഞ്ഞതിൽ കറക്റ്റ് ആണ് എന്നുള്ള രീതിയിൽ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അലൻസിയർ ചെയ്യുന്നത്. അപ്പൊ ആ ഇടക്ക് സെലക്റ്റീവായിട്ട് വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന ഒരു നടൻ, നമ്മളുടെ ഹരീഷ് പേരടി എന്ന് പറഞ്ഞ നടൻ, അദ്ദേഹം ഈ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി. ഹരീഷ് പേരാടിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഈ ഡയലോഗ് ഉണ്ണിമുകുന്ദൻ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് പുരോഗമന തള്ളാമായിരുന്നു. പക്ഷെ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാവാട അലൻസിയർ ആയിപ്പോയി. എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് അലൻസിയറിനോട് 2 വാക്ക്. അലൻസിയറെ, മഹാനടനെ, ഒരു പെൺ പുരസ്കാര പ്രതിമ കാണുമ്പോൾ പോലും നിനക്ക് ലിംഗം ഉദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ മാനസിക രോഗം മൂർച്ഛിച്ചതിന്റെ ലക്ഷണമാണ്. അതിന് ചികിത്സിക്കാൻ നിരവധി മാനസിക ആരോഗ്യ കേന്ദ്രങ്ങൾ കേരളത്തിൽ നിലവിലുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു വഴി, സ്വർണം പൂശിയ ആൺലിംഗ പ്രതിമകൾ സ്വയം പണം ചെലവഴിച്ച് സ്വന്തമാക്കി വീട്ടിൽ പ്രദർശിപ്പിച്ച് അതിലേക്ക് നോക്കിയിരിക്കുക എന്നതാണ്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആൺകരുത്ത് ഇതല്ല, അത് സമരങ്ങളുടെയും പോരാട്ടങ്ങളുടേതുമാണ്. ഈ സ്ത്രീവിരുദ്ധ പരാമർശത്തിന്റെ പേരിൽ അലൻസിയറുടെ അവാർഡ് സർക്കാർ പിൻവലിക്കേണ്ടതാണ്. അത്യന്തം സർക്കാസ്റ്റിക് ആയിട്ടും കുറിക്ക് കൊള്ളുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് അലൻസിയറിന് ഹരീഷ് പേരടിയോടെ കൊടുത്തിട്ടുള്ളത്. ഇതിലപ്പുറം ഒരു കൊട്ട് അലൻസിയറിന് കൊടുക്കാനില്ല. അലൻസിയറിന് കുറിക്ക് കൊള്ളുന്ന രീതിയിലുള്ള മറുപടി തന്നെയാണ് ഹരീഷ് പേരടി ഇവിടെ കൊടുത്തിട്ടുള്ളത്. അലൻസിയർ പറഞ്ഞ കാര്യത്തിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അലൻസിയർ പറഞ്ഞു ആൺ കരുത്തുള്ള ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരള നാട്, അതില് ആൺ കരുത്തുള്ള ആൺ പ്രതിമ തന്നെ തനിക്ക് വേണം, അല്ലാതെ പെൺ പ്രതിമ പോരാ എന്നുള്ള പക്ഷമാണ് അലൻസിയർ ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പൊ അലൻസിയറിന്റെ ആ പോയിന്റിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കരുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലൻസിയർ എന്താ ഉദ്ദേശിക്കുന്നത്? കരുത്തനായ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ മാത്രമേ ആവാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ കരുത്തനായ നേതാവ്, കരുത്തനായ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് മാത്രമേ ആവാൻ പറ്റുമോ എന്നുള്ള ഒരു ചിന്തയാണോ അലൻസിയറിനുള്ളത്? അലൻസിയർ ഹിസ്റ്ററിയിലേക്ക് ഒന്ന് പരിശോധിക്കണം. നമ്മളുടെ വനിതാ പ്രധാനമന്ത്രി നമുക്ക് മുമ്പുണ്ടായിരുന്ന ഇന്ദിരാഗാന്ധി, ഇവരോളം സ്ട്രോങ് ആയിട്ട് നിലപാടെടുക്കാൻ കഴിയുന്ന അയൺ ലേഡി വേറൊരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രക്കും സ്ട്രോങ് ആയിട്ട് ഓരോ ഡിസിഷൻസ് അവർ എടുക്കുമായിരുന്നു. നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്, ബാക്കി സ്ട്രോങ് ആയിട്ട് ബാക്കിയുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സിനോട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അത്രക്കും സ്ട്രോങ് ആയിട്ട് മുന്നിട്ട് നിന്ന ഒരു വനിതാ പ്രധാനമന്ത്രിയാണ്, അല്ലെങ്കിൽ ആയിരുന്നു നമ്മളുടെ ഈ ഒരു ഇന്ദിരാഗാന്ധി. ഇവരുടെ അത്ര മിടുക്കുള്ള, അത്രക്കും നേതൃപാഠവുമുള്ള, ഡിസിഷൻ മേക്കിംഗ് പവർ ഉള്ള ഒരു പ്രധാനമന്ത്രി നമുക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാതെ തന്നെ പറയേണ്ടി വരും. അപ്പൊ ആ ഒരു കാര്യം വിസ്മരിച്ചുകൊണ്ട് ഒരിക്കലും ഈ രീതിയിൽ ആൺകോയ്മ, അതായത് മെയിൽ ഷോവനിസം വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അലൻസിയർ പോലുള്ള ഒരാൾ പറയാൻ പാടില്ല. അത് അലൻസിയറിന്റെ വലിയൊരു തെറ്റ് തന്നെയാണ്. അപ്പൊ അലൻസിയറിന് വേണ്ട രീതിയിലുള്ള മറുപടി തന്നെയാണ് ഹരീഷ് പേരടി കൊടുത്തു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അലൻസിയർ ഈ പറഞ്ഞിട്ടുള്ള ആണുങ്ങളെ കൂട്ടുപിടിച്ചിട്ടുള്ള പെണ്ണുങ്ങളെ ചവിട്ടി താഴ്ത്തുക എന്നുള്ള രീതിയിലുള്ള ഈ ഒരു നിലപാടിനോട് ആണുങ്ങൾ എന്തായാലും യോജിക്കാൻ പോകുന്നില്ല. ഇത് അത്യന്തം എന്താ പറയാ, ഒരു നീചമായിട്ടുള്ള വാക്കുകളാണ് ഈ അലൻസിയർ അടുത്ത് ഉണ്ടായിട്ടുള്ളത്. അലൻസിയർ എന്തായാലും ഈ ഒരു വാക്ക്
അല്ലെങ്കിൽ ഈ വാക്കുകൾ പിൻവലിക്കുകയും ക്ഷമ പറയുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഈ അലൻസിയർ പറയാണ്, എനിക്ക് പെൺപ്രതിമ പോരാ, ആൺ കരുത്തുള്ള ഒരു ആൺ പ്രതിമ തന്നെ എനിക്ക് വേണമെന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും അലൻസിയർ വാശി പിടിക്കുകയാണെങ്കിൽ എനിക്കൊരു കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റും അലൻസിയർക്ക്. പണ്ടത്തെ നമ്മുടെ സിനിമ കണ്ടില്ലേ, ജൂനിയർ മാൻഡ്രേക്ക്. അപ്പൊ അവിടുത്തെ അതിന് യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രതിമ ഉണ്ട്, മൊട്ടത്തലയും പ്രതിമ. ആ മൊട്ടത്തലയും പ്രതിമ ഞാൻ എന്റെ കാശ് എടുത്തിട്ട് അലൻസിയറിന് വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ സമ്മാനിക്കുകയോ ചെയ്യാം. ഇതുകൊണ്ട് അലൻസിയർ തൃപ്തിപ്പെടുക. ഈ മൊട്ടത്തലയൻ ജൂനിയർ മാൻഡ്രേക്കിന്റെ പ്രതിമ കൊണ്ട് അലൻസിയർ തൃപ്തിപ്പെട്ടോ?